for my little boy who lives down the lane. And one for my little boy who lives down the lane. മെലിഞ്ഞിട്ടുണ്ടല്ലോ. ഇല്ല, മെലിഞ്ഞിട്ടൊന്നുമില്ല. ഉവ്വ് മെലിഞ്ഞിട്ടുണ്ട്. പാല്, മുട്ട, ഏത്തപ്പഴം തുടങ്ങിയ പോഷകാഹാരങ്ങളൊക്കെ കഴിക്കണം. അതൊക്കെ കഴിക്കേണ്ട പ്രായല്ലേ കുട്ടിക്കിപ്പോ? ആരെ നോക്കണേ? ആട്ടെ, ഇതൊക്കെ പോട്ടെ. എന്നെ കണ്ട ഇപ്പൊ എത്ര വയസ്സ് തോന്നും പറയൂ. എനിക്ക് ധൃതി ഉണ്ട്, അതുകൊണ്ടാ പറയൂ. എനിക്ക് വയസ്സ് പറയാനൊന്നും അറിയില്ല. എന്നാലും ഒരു 50-55. അത് വെറുതെ വെറുതെ വെറുതെ, ഞാൻ സമ്മതിക്കില്ല. ഞാൻ വീട്ടിലേക്ക് വന്നൊന്ന് കാണണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. വിചാരിച്ചല്ലേ ഉള്ളൂ, അപ്പോഴേക്ക് എത്തിയില്ലേ. അതാണ് ലാസർ. റൊട്ടിയും ബിസ്ക്കറ്റും ഒക്കെ തീർന്നിരിക്കുക. എന്നിട്ടും പാറുട്ടിയമ്മയുടെ തടി ഇങ്ങോട്ട് പോരുന്നില്ലല്ലോ. എന്താ വേണ്ടെന്ന് വെച്ചാ ശ്രീദേവിയോട് പറഞ്ഞാ പോരെ. അതിനിപ്പോ എന്റെ ഒരു അനുവാദം വേണോ? അങ്ങാടിയിൽ ഞാൻ ആ വികലാംഗഞ്ഞക്കിന് സംഭാവന ചെയ്ത കട കണ്ടില്ലേ? എന്താ വേണ്ടെന്ന് വെച്ചാ അവിടുന്ന് വാങ്ങിച്ചാ പോരെ. എന്ത്? എവിടെ പോയി കിടക്കുന്നു എന്റെ ടീച്ചറെ? ഹേമ ടീച്ചർക്ക് കുട്ടികളെ കണ്ട പിന്നെ ഊണും വേണ്ട, കാപ്പിയും വേണ്ട അല്ലേ? ഹേമ ഒന്ന് ചെറുതായിട്ട് മെലിഞ്ഞിട്ടുണ്ടല്ലോ. ഞാൻ മെലിഞ്ഞിട്ടൊന്നുമില്ല. എന്നാ വേണ്ട? ഞാൻ മെലിഞ്ഞിട്ടുണ്ടോ? തമാശ തമാശ. ആട്ടെ, ഇതൊക്കെ പോട്ടെ. എന്തൊരു സാധനം കോയമ്പത്തൂർ നിന്ന് വാങ്ങാൻ പറഞ്ഞിരുന്നല്ലോ, ആരായിരുന്നു അത്? പാറുട്ടിമ്മയാണോ? റൊട്ടിയും പിണ്ണാക്കൊക്കെ ശ്രീദേവിയോട് ചോദിക്ക്. ദേവി, കുറച്ച് റൊട്ടി മറ്റൊക്കെ കൊടുക്ക്. ആരെങ്കിലും കാണും കേട്ടോ. അടുത്ത ട്രിപ്പ് എങ്ങോട്ടാന്നുള്ളത് ഞാൻ ഹേമയ്ക്ക് വിട്ടു തന്നിരിക്കുന്നു. ശരി പോട്ടെ. പൈസ ആ പോ, പിന്നെ തരാം. ശരി, തുണി എടുത്തേ. തുണിയാ? ആ. അയ്യോ, ഇതെന്തൂറ്റി ഒരിടത്ത് വീണോ? അല്ല, കുത്തിയതാ. ഏ, ആര്? ഒരു പന്നീട അവൻ. അടുത്തില്ലായിരുന്നെങ്കിൽ പണ്ടത്തിന് കയറ്റിയനെ. അവന്റെ പരിപാടി ഞാൻ അവസാനിപ്പിച്ചനെ. അയ്യോ, ചത്തില്ല, കാല് മുറിച്ച് കളയേണ്ടി വരും. ഇനി ഒന്നരക്കാലം വെച്ച് തെണ്ടാം. തെണ്ടട്ട പട്ടി. പിന്നെ എന്താ ചില സാധനങ്ങളൊക്കെ വാങ്ങിക്കണ്ടെന്ന് പറഞ്ഞേ? ആര് പറഞ്ഞു? ലാസർ മോലാളി ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കിക്കോണമെന്നും പറഞ്ഞു. അത് അത് നിങ്ങളാണോ? ഇതാ പിടിച്ചില്ല എനക്ക്. വാങ്ങാനുള്ള സാധനങ്ങളുടെ കാശ് ലക്ഷ്യോടാ. അതിപ്പോ ഇന്ന് വേണമെന്നില്ല, നാളെ ആയാലും മതി. നിന്റെ സൗകര്യത്തിന് വാങ്ങിക്കാൻ വേറെ ആളിനെ നോക്കണം. കാശ് കൊണ്ടുവരാണെങ്കിൽ എന്താ നിനക്കത്ര മടി? ഞാൻ സഹായത്തിന് നിൽക്കുന്ന ഇഷ്ടമല്ലാന്നുണ്ടോ? അപ്പൂട്ടി ആരെയും പറ്റിക്കുകയും പറിക്കുകയൊന്നുമില്ല. ആവശ്യമുണ്ട് ആണുങ്ങളെ പോലെ കാശ് ചോദിച്ചു വാങ്ങിക്കും. മനസ്സിലായടാ. ഒന്ന് കേറിട്ട് പോ. ഇത്തിരി മരുന്ന് വെച്ചിട്ട് പോവാം. ഓ, മരുന്ന് മാത്രം ഒന്നും വേണ്ട. അയ്യോ, ചിലപ്പോ സെപ്റ്റിക് ആയാലോ. വന്നാട്ടെ, ഇങ്ങോട്ട് ഇരുന്നാട്ടെ. ഇതെന്ത് പറ്റി ആശാനെ? ഓ, ഒരു കുത്ത് കടഞ്ഞതാ. അത് ഏത് വിവര ദോഷി അപ്പൂട്ടി ആശാനെ കുത്താൻ? ഒരു മൊണ്ണ. ഇങ്ങോട്ട് ഇരുന്നാട്ടെ. ആ, താ മരുന്നെടുക്ക്. ഇതെന്താടു? വാറ്റ. ആ, ഇതിന്റെ ബിസിനസ് ഉണ്ടോ? അയ്യോ, ഇത് വിൽക്കാനല്ല, ആശാനെ പോലുള്ള വി ഐ പി സ്വരൂപം മാത്രമേ പുറത്തെടുക്കൂ. പിന്നെ കടയടച്ച് പോവാന്നിരുന്ന് ഞാൻ ഒരു രണ്ടെണ്ണം വീശും. നീറോടോ. ഏ, ഇതുപോലുള്ള കൊച്ചു കൊച്ചു നീറ്റുമല്ലോ അപ്പൂട്ടി ആശാന്റെ പ്രശ്നമാണോ? നാളെ കഴിയും, ലേശം വീശണ. ഏ, വല്യ ലിസ്റ്റൊക്കെ ആണല്ലോ. അതാ ഒന്നരക്കാലിന്റെ. സിഗരറ്റ്, തീപ്പെട്ടി, നീരം, വള, മാല, കൺമഷി, റിബൺ, കരിമണി മാല. ഇത് ശരിയല്ലോ പുട്ടിയച്ചനെ. ഏത്? മഹിളകൾക്ക് വേണ്ടി വർഷങ്ങളുടെ സേവന പാരമ്പര്യമുള്ള ഒരു സ്ഥാപനം ഇവിടെ ഉള്ളപ്പോ ഈ വക കാര്യങ്ങൾ അവൻ കൈവെക്കുന്നത് ശരിയല്ല. എടുക്ക. അല്ലെ, ലേഡീസ് ഐറ്റംസ് വിട്ടേക്കാം.
അല്ല ഇവിടെ ഉള്ള സാധനങ്ങൾ വാങ്ങിക്കാതിരിക്കാൻ നല്ല എന്തായാലും അത് ഞാൻ ആലോചിച്ചോളാം തിരക്കില്ല ഡ്രൈവറും കണ്ടക്ടർക്കും ചായ കുടിക്കണേ ഉള്ളൂ പുതിയ പുതിയ ഐറ്റംസ് ഒക്കെ നോക്കിയിട്ട് വാ വാങ്ങണമെന്നില്ല വാങ്ങണമെങ്കിൽ പിന്നെ എന്തിനാ നോക്കണേ വാങ്ങണമെങ്കിൽ പിന്നെ എന്തിനാ നോക്കണേന്ന് നോക്കണേന്റെ സുഖം നോക്കണവർക്കല്ലേ അറിയുള്ളൂ അല്ലേ ദാ ഇത് നോക്കിയാ സുന്ദരപുരം പാളരൊക്കെ കേറി കേറിയട്ടെ സുന്ദരപുരം സുന്ദരപുരം ആ ഉടനെ പോകും കേറി കേട്ടെ മാ ആയിക്കോടാ എല്ലാം കിട്ടിയോ ആ കിട്ടിയതൊക്കെ വാങ്ങി മാലയും വളയൊക്കെ നല്ല നോക്കി തന്നല്ലേ മേടിച്ച് ഓ അതൊന്നും വാങ്ങിയില്ല അതെന്താ വാങ്ങായിരുന്നത് വാങ്ങിയില്ല അത് തന്നെ പിന്നെ എന്താ വാങ്ങിയത് അഴിച്ചു നോക്കാം അപ്പൊ കാണാം ബില്ല് സാധനങ്ങളുമായിട്ടൊന്ന് ഒത്തു നോക്കണ്ടേ ബാക്കി ബാക്കി മണി ഓർഡർ ആയിട്ട് വരും നോക്കി എഴുതണോ എന്തൊരു കഷ്ടം അത് എഴുതി കൊടുത്ത സാധനങ്ങൾ വാങ്ങില്ല ബാക്കി കാശും തരില്ല എന്ന് പറഞ്ഞ കച്ചവടം നന്നായി നടക്കണോന്ന് കേട്ടപ്പോ കുറച്ചെങ്ങും അല്ല ആശ്വാസം എന്റെ അമ്മേ വേണമെങ്കിൽ ഇതൊക്കെ പൊതിഞ്ഞ് ശരിയാക്കി വെച്ചോ ഇനി ഞങ്ങക്ക് വയ്യ ഒരു ദിവസത്തെ കഷ്ടപ്പാടാ ഞാൻ പറഞ്ഞില്ല കഷ്ടപ്പെടാൻ പിന്നെ ആരുടെ നിനക്ക് വേണ്ടി കഷ്ടപ്പെടാൻ നിന്റെ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ടോ അവിടെ ആരെ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ടോന്ന് അതും കൂടെ കണ്ടിട്ട് വേണം മുത്തശ്ശിക്ക് കണ്ണടയ്ക്കാൻ വൈകാതങ്ങ് നടത്തുക വലിയ തറവാടാണെന്നും പറഞ്ഞ് അന്വേഷിച്ച് ചെല്ലുമ്പോ കുട്ടിയെ കാണാൻ ഭംഗി ഉണ്ടാവില്ല ഭംഗി നോക്കി ചെന്നാലോ ചുറ്റുപാടും പരിസ്ഥിതി ഒക്കെ മോശമാവും ആ പത്തായപ്പുരയിലെ ജഡ്ജി ശിവദാസ മേനോന്റെ മരുമകളെ അന്വേഷിച്ചിട്ട് അവര് ഒരു വിവരം അറിയിച്ചില്ലല്ലോ ഡി അറിയിക്കും കാത്തിരുന്നോ എന്റെ അമ്മയെ അവനവന്റെ പരിതസ്ഥിതിയും കുറച്ച് നോക്കണ്ടേ നിന്റെ പരിതസ്ഥിക്ക് ഇപ്പൊ എന്താടാ ഒരു കുറവ് ഒരു കുറവും ഇല്ല വല്ല കുറവും ഉണ്ടെങ്കിൽ തന്നെ ഇപ്പൊ അതും തീർന്നു കാശും പണേ കുറവുള്ളൂ തറവാട്ട് മഹിമ കുറയോ വിത്തിനും പത്തിനും കൂടെ ഏക സന്തതിയാ അതുകൊണ്ട് ഏത് ദുബായ് ഷേഖിന്റെ മോളെ കല്യാണം ആലോചിച്ച് പോവുന്ന പോയെന്ന് വരും സംബന്ധം ആലോചിച്ച് പോകുന്നതേ കക്കാൻ പോകുന്നല്ലോ കുറ്റമൊന്നുമല്ലല്ലോ എന്നാ മൂന്നാളും കൂടി ആലോചിച്ച് ഉറപ്പിക്കേ ഞാൻ ഉറങ്ങാൻ പോവാ കാലത്ത് പീടിയ ഉറങ്ങാനുള്ള നമ്മുടെ സർക്കിൾ ഇൻസ്പെക്ടർ ശങ്കുണ്ണി നായരുടെ മകള് നല്ലോണം വെളുത്തിട്ടാത്രേ എം എ വരെ പഠിച്ചിട്ടുണ്ടെന്ന് നമുക്കതൊന്ന് ആലോചിച്ചാലോ ഡി ഏയ് അതൊന്നും വേണ്ടാമേ ആ പെണ്ണിന് ഇത്തിരി കോങ്ങണ്ണുണ്ടത്രേ അയ്യേ എന്നാ നമുക്ക് വേണ്ട നമുക്ക് വേണ്ട മുതലാളിയൊന്നും കാണായിരുന്നു ആരാ മനസ്സിലായില്ല ബ്രൈറ്റ്സ്മെൻസ് ക്ലബ് ഒരു പെട്ടി പിടിയിട്ട് വന്ന ഓ ഞാൻ വിളിക്കാം അകത്തേക്ക് ഇരുന്നോളൂ നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടേ ഇരുന്നോളൂ വേണ്ട ഞാൻ നിന്നോളാം അല്ല ഇത് കുറച്ച് നന്നായി സർബത്തും കുറച്ച് എള്ളുണ്ടേ വീട്ടിലുണ്ടാക്കിയതാ പടക്ക നന്നാരി സർവത്ത എന്താ കുട്ടി ഇങ്ങോട്ടൊക്കെ
മനപ്രയാസമുള്ളൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാ. ഇത് വല്ല പള്ളിയോ മറ്റാണോ മനപ്രയാസമുള്ള കാര്യം പറയാൻ രാമൻകുട്ടി? ഇത് എന്റെ ഒരു കൊച്ചു വീടല്ലേ. അല്ല, ഇത് മുതലാളിയോട് മാത്രം പറഞ്ഞിട്ട് കാര്യമുള്ളൂ. അപ്പുട്ടിയായിട്ട് ചോദിച്ചു പോവാൻ വലിയ ബുദ്ധിമുട്ടാ. ഏതപ്പുട്ടി? കടയിലേക്ക് സാധനങ്ങൾ വാങ്ങാൻ മുതലാളി ഏർപ്പാടാക്കി തന്ന. ഓ, അവന്റെ പേര് അപ്പുട്ടി എന്നാണല്ലേ. അവന്റെ സഹായം ഇല്ലാണ്ട് തനിക്ക് ഇതും വെച്ചോണ്ട് അവിടെ ഒറ്റയ്ക്ക് കച്ചവടം നടത്താൻ പറ്റുള്ളൂ. എഴുതി കൊടുത്ത സാധനങ്ങൾ ഒന്നും വാങ്ങിക്കൊണ്ട് വരില്ല. കാശിന്റെ കണക്ക് ചോദിക്കുമ്പോ ദേഷ്യപ്പെടുകയും ചെയ്യും. താൻ എന്തോ ഇവിടെ കിടന്ന് വട്ടപ്പാലം ചിട്ടണേ. നിന്ന് സംസാരിക്കേ, ഞാൻ ഇവിടെ ഇരിക്കുന്നു. ആട്ടെ, ഇതൊക്കെ പോട്ടെ. ഇപ്പൊ എന്താ പ്രശ്നം അപ്പുട്ടി? കുറ്റവും കുറവില്ലാത്ത ആരാ ഉള്ളേ മാധവൻകുട്ടി? കുറച്ചൊക്കെ ക്ഷമിക്കുക, അല്ലാണ്ട് എന്താ ചെയ്യുക? മറ്റൊരാളെ ആശ്രയിക്കാതെ കഴിയാൻ പറ്റുമോ കുട്ടിക്ക്? ആ നന്നാരി സർവത്ത് കുടിച്ചിട്ട് എന്റെ ആരോഗ്യം നന്നായിക്കോട്ടെ എന്ന് കരുതിയിട്ടല്ലോ അത് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അതൊക്കെ പരസ്പരം സ്നേഹം കിട്ടാനുള്ള ഒരു കൊച്ചു തന്ത്രം അല്ലേ? അതെന്ന് പറയൂ. ആ തന്ത്രം എന്തുട്ടിന്നെ പറഞ്ഞത്? അയ്യോ, മറന്നല്ലോ, മറന്നു. നാരണംകുട്ടി. ആ തന്ത്രം ക്ഷമാപൂർവം ഈ കുട്ടി ആ കുട്ടിയുടെ നേർക്ക് പ്രയോഗിക്ക. ഫലിക്കും, ഫലിച്ചിട്ടുണ്ട്. ഇല്ലെങ്കിൽ വേറെ ഈ തരാം. മനസ്സിലായോ അച്ചു കുട്ടിക്ക്? നടക്കാൻ വല്ല ബുദ്ധിമുട്ടുണ്ടോ? ഇല്ല, നടന്നാ വന്നത്. എന്നാ പിന്നെ നിരങ്ങി തന്നെയാണ്, പൊക്കോളൂ. അല്ല, പോയിക്കോളൂ. അച്ചാമ്മേ, പാവം. വിളിച്ചായിരുന്നോ? പുറത്ത് ആരെങ്കിലും വന്ന് ആരാ എന്താന്ന് ചോദിക്കാണ്ട് എന്തിനാ അകത്തേക്ക് കയറ്റി വിടണേ? അച്ചായന് ബുദ്ധിമുട്ടായോ? അച്ചാമ്മയ്ക്ക് ബുദ്ധിമുട്ടായോ? ഇല്ല, എനിക്ക് സ്വല്പം ബുദ്ധിമുട്ടായി. ഇങ്ങടാണോ പോണ്ടേ? അത് ഇങ്ങടാണോ? കൂളി കൂടിയതിനും കുഴപ്പമാണോ?